KSKTU പുല്ലൂർ വില്ലേജ് കമ്മിറ്റി ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചു. ഏരിയ തല മെമ്പർഷിപ്പ് ഉദ്ഘാടനവും നടന്നു. മക്കരംകോട്ട് വെച്ച് നടന്ന പരിപാടി ജില്ലാ ട്രഷറർ പള്ളിക്കൈ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് KSKTU പുല്ലൂർ വില്ലേജ് കമ്മിറ്റി ആത്മാഭിമാന സദസ്സും ഏരിയ തല മെമ്പർഷിപ്പ് ഉദ്ഘാടനവും നടന്നു. മാക്കരംകോട്ട് വെച്ച് നടന്ന പരിപാടി ജില്ലാ ട്രഷറർ പള്ളിക്കൈ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കൈക്കൂലി കൊടുക്കാൻ പോകുന്നു, ഒരു ഗഡു കൊടുത്ത് വോട്ട് വാങ്ങിക്കാൻ വേണ്ടി പോകുന്നു. അത് വലിയ വിമർശനമായിരിക്കും. അത് ഏറ്റുപിടിക്കാൻ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും തയ്യാറായി. അങ്ങനെ വന്നപ്പോൾ അത് നമ്മുടെ സാധാരണ കേരളീയരെ ആകെ അപമാനിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രസ്താവനയായിരുന്നു അത്. നമുക്ക് ആത്മാഭിമാനമുള്ളവരല്ലേ കേരളീയർ. നമ്മൾ അങ്ങനെ പെൻഷൻ നമ്മളെ അവകാശമാണ്, അത് തർക്കമൊന്നുമില്ല. പക്ഷേ പിന്നത്തെ കാര്യം എന്താ, നമ്മുടെ മൊബൈലും സമൂഹ മാധ്യമങ്ങളൊക്കെ നോക്കിയാൽ കാണാം, പെൻഷൻ തുടങ്ങിയത് R ശങ്കറിന്റെ കാലത്താണ്. ഇന്ദിരാഗാന്ധിയാണ് പെൻഷൻ തന്നത് എന്ന രൂപത്തിലുള്ള വലിയ പ്രചരണം ഇപ്പോൾ നടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ആവാനായി. അപ്പോൾ എല്ലാവരും സന്തോഷിക്കുന്ന, ജനങ്ങൾ ആകെ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു ക്ഷേമ പദ്ധതിയാണ് പെൻഷൻ. അത് ഞങ്ങളാണ് കൊണ്ടുവന്നത്, ഞങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയത് എന്ന രൂപത്തിൽ കള്ളപ്രചരണം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ തെറ്റിദ്ധാരണ എന്ത് വന്നാലും മാറ്റേണ്ടത് നമ്മൾ ആവശ്യമില്ല. എന്നുവെച്ചാൽ നമുക്കറിയാം, കർഷക തൊഴിലാളികളെ നിരന്തരം പോരാടിക്കൊണ്ട് തൊട്ടുകൂടാത്തവൻ തീണ്ടിക്കൂടാത്തവൻ ദൃഷ്ടിയിൽപ്പെട്ടാൽ ദോഷം വരുന്ന കാലഘട്ടത്തിൽ നിന്ന് മൃഗതുല്യരായി ജീവിച്ച മനുഷ്യനെ ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ച പ്രസ്ഥാനമാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ. വില്ലേജ് പ്രസിഡന്റ് A. കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വില്ലേജ് സെക്രട്ടറി P. കുഞ്ഞിക്കേളു, V. നാരായണൻ മാസ്റ്റർ, മാടിക്കാൽ നാരായണൻ, ഹരീഷ് പപ്പൻ, ഷൈനി വാരിക്കാട്ടോ, V. പ്രേമ, ഏരിയ സെക്രട്ടറി P. സുകുമാരൻ എന്നിവർ സംസാരിച്ചു. ഗംഗാധരൻ മാസ്റ്റർ മാക്കരംകോട്ട് സ്വാഗതം പറഞ്ഞു. KSKTU ഏരിയ തല മെമ്പർഷിപ്പ് ഉദ്ഘാടനം യൂണിറ്റ് സെക്രട്ടറി V. പ്രേമിക്ക് കൈമാറി ജില്ലാ ട്രഷറർ പള്ളിക്കൈ രാധാകൃഷ്ണൻ നിർവഹിച്ചു. ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.